ഹലോ എവരിബഡി, വെൽക്കം ടു JP ക്രിയേഷൻ. ഇനി ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് മംഗളവനം ബേർഡ് സാഞ്ചുറിയിലേക്കാണ്. ഇത് എറണാകുളത്താണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ഹൈക്കോടതിൻ്റെ തൊട്ട് അടുത്തൊക്കെ ആയിട്ടാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ 25 പ്ലാന്റ്സ് ഉണ്ട്. സ്പൈഡേഴ്സ് 51 ഉണ്ട്. ബട്ടർഫ്ലൈസ് 17 ഉണ്ട്. ഫിഷസ് 7 ഉണ്ട്. ആംബിബിയൻസ് 2 ഉണ്ട്. ഇതിൻ്റെ വിസ്തൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2.74 ഹെക്ടറാണ്. റെപ്റ്റൈൽസ് 9 ഉണ്ട്. ബേർഡ് പക്ഷികൾ 98 ഉണ്ട്. ഇവിടെ ഭയങ്കര തിരക്ക് കുറവാണെന്ന് തോന്നുന്നു. ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് പക്ഷികളധികം ഇല്ല. ഞാൻ പോയപ്പോൾ എനിക്കാകെ 2 വവ്വാൽ, കടവവ്വാൽ, പിന്നെ കുറച്ച് എന്താ പറയുക ബട്ടർഫ്ലൈസ്, പരുന്ത് അത് കാണാൻ പറ്റുള്ളൂ. ഗൈസ്, പിന്നെ ഈ മംഗളവനം ബേർഡ് സാഞ്ചുറി ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളം സിറ്റിയുടെ ഒരു സിറ്റിയിൽ നടുക്കായിട്ടൊരു വനം. അത് എനിക്ക് ഒന്നും എവിടെയും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ അറിവിലുള്ളത്. എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ ഇവിടെ വന്നിരിക്കാൻ കുറച്ച് സുഖമൊക്കെയാണ്, തണുപ്പൊക്കെ ഉണ്ട്. ഈ ചൂടത്തൊക്കെ മാറ്റം ചുവട്ടിലൊക്കെ വന്നിരിക്കാൻ നല്ല സുഖമാണ്. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവമൊക്കെ ഇത്തിരി എൻവയോൺമെൻറ്റ് കുറച്ച് ഡേർട്ടിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ട്രീ ഹട്ട് ഉണ്ട്. അതിൽ കയറാണ്ട് ആരും പോകരുത്. കാരണം അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചുറ്റും മേളിൽ നിന്ന് നിങ്ങൾക്ക് ഫുൾ വ്യൂ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ സെൽഫി എടുത്തിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയതായിട്ട് നിങ്ങൾ കാണുന്നതാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യുക. So see you then. Thanks for watching.